ഒരു മരത്തിന്റെ കഥ, രണ്ട് മനുഷ്യരുടെയും. അംബികാസുധൻ മങ്ങാട്. സത്യശീലനെ ഓർമ്മിച്ച നേരത്ത് പ്രൊഫസർ നിത്യാനന്ദന്റെ ഇരുൾ നിറഞ്ഞ മനസ്സിൽ പെട്ടെന്ന് വെളിച്ചം പരന്നു. സത്യശീലനെ ചെന്നു കാണാം, കുറച്ചു നേരം സംസാരിക്കാം, മനസ്സിന് നല്ല സ്വസ്ഥത കിട്ടും. ഇന്നലെ ഒരു പോള കണ്ണടയ്ക്കാനായിട്ടില്ല, പ്രൊഫസർ വിചാരിച്ചു. വാതിൽ ശബ്ദമുണ്ടാക്കാതെ ചാരിവെച്ച് അയാൾ മുറ്റത്തേക്കിറങ്ങി. റോഡ് മുറിച്ചു കിടന്ന് റബ്ബർ കാട്ടിലൂടെ ഒരു മണിക്കൂർ കുന്നുകയറിയാൽ കോളേജായി. കുന്നുകയറാതെ വലത്തോട്ട് തിരിഞ്ഞ് ചോരഞ്ഞരമ്പുകൾ പോലെ പിണഞ്ഞു പിണഞ്ഞു കിടക്കുന്ന വയൽ വരമ്പുകളിലൂടെ നടന്നാൽ അമ്പലമുക്കിലെത്തും. അവിടെയാണ് സത്യശീലന്റെ പാർപ്പ്. നടത്തത്തിനിടയിൽ ഒരു ഓർമ്മ കൊളുത്തിപ്പിടിച്ചപ്പോൾ മൊബൈൽ എടുത്ത് ഇന്നലെ വൈകുന്നേരം മാരണം പോലെ വന്ന SMS നോക്കി. പല കുറി വായിച്ചു ഹൃദ്യസ്ഥമായതാണെങ്കിലും അപ്പോഴും ഒരു ഞെട്ടലിന്റെ വിറ ആനന്ദൻ മാഷിന്റെ ഉടലിൽ തിരകളായി ത്രസിച്ചു. കീശയിലിട്ട നേരത്ത് AR റഹ്മാന്റെ വന്ദേ മാതരം മുഴങ്ങാൻ തുടങ്ങി. യന്ത്രം വീണ്ടും എടുത്ത് ഭയത്തോടെ മോണിറ്ററിൽ നോക്കി. അപരിചിത നമ്പറാണ്. ഇന്നലെ മുതൽ പരിചയമില്ലാത്തവർക്ക് പച്ച ഞെക്കിക്കൊടുത്തിരുന്നില്ല. ഉടൻ ചുവപ്പിലമർത്തി വന്ദേ മാതരം തുടക്കത്തിലെ അവസാനിപ്പിച്ചു. വരമ്പുകളിലൂടെ കയറിയപ്പോൾ കണ്ടു, ഒരു കണ്ടത്തിൽ അമ്പുമണിയാണി കുനിഞ്ഞു നിന്ന് കൈക്കോട്ടുകൊണ്ട് പണിയുന്നു. ഒരു കീറത്തോർത്താണ് വേഷം, ചെളിയിലാകെ പുതഞ്ഞിട്ടുണ്ട്. അമ്പു മുഖമുയർത്തി, എന്താ മാഷേ ഈ വഴിക്കൊക്കെ? വെറുതെ, അമ്പലമുക്ക് വരെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. കൈക്കോട്ട് താഴെയിട്ട് 4 അടി മുന്നോട്ട് വന്ന് അമ്പു ഭവ്യതയോടെ പറഞ്ഞു, ഞാനങ്ങോട്ട് വരാൻ നിൽക്കുകയായിരുന്നു മാഷെ കാണാൻ. എന്താ അമ്പു വിശേഷം? കൃഷിയുടെ കാര്യമൊക്കെ മാഷ്ക്ക് അറിയാലോ, വലിയ കഷ്ടം തന്നെ. എനിക്കൊരു 5000 രൂപ്യ തരണം മാഷേ. 2-ാമത്തെ മോള് പ്രസവിക്കാൻ വന്നിട്ടുണ്ട്, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞു നിൽക്കുകയാണ്. ആനന്ദൻ പുരികം വളച്ചു. അല്ല അമ്പു, 5000 തരാനുണ്ടല്ലോ. അമ്പു ഒന്നുകൂടെ വിനീതനായി. ഞാനതിന്റെ പലിശ മുടക്കിയിട്ടില്ലല്ലോ മാഷേ. ഇതും ചേർത്ത് മുതലും പലിശയും ഒരു കൊല്ലത്തിൽ ഞാൻ വീട്ടിക്കോളാം. അമ്പു സത്യസന്ധനാണ്, പറ്റിക്കില്ല. എത്രയോ വർഷമായി ഇടപാടുള്ളതാണ്. മനസ്സിൽ ഒരു കണക്കുകൂട്ടൽ നടത്തി ആനന്ദൻ പറഞ്ഞു, ശരി, 2 ദിവസം കഴിഞ്ഞു വന്നോളൂ. അമ്പുമണിയാണിയുടെ മുഖം തെളിഞ്ഞു. അയാൾ വിചാരിച്ചു, ഈ നാടിന്റെ വിളക്കാണ് മാഷ്. കോളേജിലെ പ്രൊഫസറാണെന്ന അഹംഭാവമില്ല. നാട്ടിൽ ആർക്ക് ബുദ്ധിമുട്ട് വന്നാലും സഹായിക്കും. കൊള്ള പലിശയില്ല, 100-ന് 5 ഉള്ളൂ. ഫൈനാൻസിലൊക്കെ 10-ഉം 12-ഉമാണ്. ഏത് പാതിരാത്രിക്ക് ഓടിച്ചെന്നാലും മാഷ് വാതിൽ തുറക്കും, ഇല്ലെന്ന് ആരോടും പറയില്ല. വരമ്പിലൂടെ വീണ്ടും നടക്കുമ്പോൾ കീശയിൽ നിന്നും വന്ദേ മാതരം ഉയരാൻ തുടങ്ങി. എടുത്തു നോക്കിയപ്പോൾ ശിവദാസനാണ്, ടൂറിസ്റ്റ് ബസിന്റെ ഡ്രൈവർ. ധൈര്യത്തോടെ പച്ചക്കൊടി കാട്ടി. എന്താടോ? ഒരു ചെറിയ കുഴപ്പമുണ്ട് സാറേ. ആനന്ദനൊന്ന് ഞെട്ടി, വിറയലോടെ ചോദിച്ചു, എന്താ? ഇന്നലെ രാത്രിയില് ആരോ എന്നെ വിളിച്ചു, ഒരു ടൂർ പ്രോഗ്രാമിന്റെ കാര്യത്തിന്. സംസാരിച്ചു വന്നപ്പോൾ നമ്മളന്ന് ഊട്ടി പോയതിന്റെ റേറ്റ് അയാള് ചോദിച്ചു. ഞാൻ ഓർക്കാതെ പറഞ്ഞു തൊലയ്ക്കടോ. സത്യം പറഞ്ഞുപോയി സാർ, 10,000 15,000 റെസീറ്റല്ലേ സാർ വാങ്ങിച്ചോണ്ട് പോയത്. ഓ, നശിപ്പിച്ചു. പരട്ട കഴുതേ, 1,000 നിനക്ക് കമ്മീഷൻ തന്നതല്ലേ, നീ സത്യം ചെയ്തതല്ലേ. എന്നിട്ട് ഛേ, ആരാ വിളിച്ചത്? സ്റ്റുഡൻസ് ആണോ? ഭയമാർന്ന സ്വരത്തിൽ ശിവദാസൻ പറഞ്ഞു, അല്ല സർ, ഒരു പരുക്കൻ ശബ്ദം. പോലീസോ മറ്റോ ആണെന്നാണ് എന്റെ സംശയം. ഏതായാലും സാറൊന്ന് കരുതിയിരിക്കണം. ചുവപ്പിലമർത്തി ശിവദാസനെ ഒഴിവാക്കിയെങ്കിലും ആനന്ദന്റെ മനസ്സിൽ ഭയം മുരുണ്ടുകൂടാൻ തുടങ്ങി. ബോംബെയിൽ നിന്ന് മാർവലസ് ഗ്രൂപ്പിലെ കെമിസ്റ്റ് അതുല്യ ബള്ളാള ഇന്നലെ രാത്രി വിളിച്ചു പറഞ്ഞതും സർ അല്പം വിജിലന്റായിരിക്കണം എന്നാണ്. കെമിസ്ട്രി ലാബിലേക്ക് കഴിഞ്ഞ 10 കൊല്ലം താൻ വാങ്ങിച്ച കെമിക്കലുകളുടെയും
ഇൻസ്ട്രുമെന്റ്സിന്റെയും ലിസ്റ്റ് ആരോ ആവശ്യപ്പെട്ടിട്ടുണ്ടത്രേ. പതുക്കെ നടന്നിട്ടും ആനന്ദന് കിതച്ചു. 3 ദശാബ്ദക്കാലം നീണ്ട ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത കുന്ത്രാണ്ടങ്ങളാണ് പെൻഷൻ പറ്റാൻ 2 മാസം മാത്രം ബാക്കിയിരിക്കെ തല പൊക്കുന്നത്. കാലക്കേട് എന്ന് പറഞ്ഞാൽ മതി. വരുമ്പോൾ എല്ലാം ഒന്നിച്ച് എന്ന് പറയുന്നത് പോലെ ഇന്നലെ പ്രിൻസിപ്പൽ അച്ഛൻ വിളിച്ച് PTA 3 കൊല്ലത്തെ ഇൻഡാസുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. PTA മാത്രമല്ല, കോളേജിലെ സകല പരിപാടികളിലും ആനന്ദൻ മാഷ് കയറിക്കൂടാറുണ്ട്. NSS, NCC, പരിസ്ഥിതി ക്ലബ് എന്നുവേണ്ട ഏതിലും ആനന്ദന്റെ സാന്നിധ്യമുണ്ടാകും. ലാഭമില്ലാത്ത വകുപ്പാണെങ്കിൽ പതുക്കെ നിഷ്ക്രിയനാകും. എല്ലാം കൂടി വർഷത്തിൽ നല്ലൊരു സംഖ്യ കയ്യിൽ തടയും. ബ്ലേഡിലിട്ടുരുട്ടാൻ അത് മതിയാകും. ബ്ലേഡിൽ നിന്നുള്ള വരവ് പ്രത്യേകം ഡെപ്പോസിറ്റാക്കി മാറ്റും. ആ സംഖ്യ വീണ്ടും ബ്ലേഡിലിട്ട് കറക്കില്ല. അതാണ് ആനന്ദന്റെ വിജയരഹസ്യം. വർഷാന്ത്യത്തിൽ കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിന്റെ മാത്രമല്ല മറ്റു പല ഡിപ്പാർട്ട്മെന്റുകളുടെയും സ്റ്റഡി ടൂറുകൾ അങ്ങോട്ട് ചെന്ന് കൈക്കലാക്കും. ഇതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ മാത്രം മതി കുടുംബത്തിന്റെ വട്ടച്ചെലവ് ഒത്തുപോകാൻ. NCC, NSS, പരിസ്ഥിതി ക്യാമ്പുകളിലും ടൂർ പ്രോഗ്രാമുകളിലും കുടുംബസമേതം പങ്കെടുക്കുന്നതുകൊണ്ട് കൊല്ലത്തിൽ 3-ൽ 1 ദിവസങ്ങളിലെങ്കിലും വീട്ടിൽ അരി വച്ചിട്ട് ആവശ്യമില്ല. കൂടാതെ ക്യാമ്പുകളിലെ അടുക്കളയിൽ ബാക്കി വരുന്ന മസാലകളും പച്ചക്കറിയും അരിയും തേങ്ങയും ഒക്കെ ആനന്ദൻ ചാക്കിൽ കെട്ടും. ആരെങ്കിലും ചോദിച്ചാൽ വരയ്ക്കാത്തൂരെ വൃദ്ധസദനത്തിനാണെന്ന് പറയും. 2 മാസം അടുക്കള സുഭിക്ഷമാകാൻ ആ ചാക്ക് കെട്ട് മതിയാകും. അങ്ങനെ 6000 കർത്തവ്യങ്ങൾ തലയിലുള്ളതിനാൽ ആനന്ദന് ക്ലാസ്സിൽ കയറാൻ അപൂർവമായേ സാധിച്ചിട്ടുള്ളൂ. പഠിപ്പിക്കലല്ല, മാർഗനിർദ്ദേശം കൊടുക്കലാണ് അധ്യാപകന്റെ ജോലി. അതാണ് UGC പറയുന്നത് എന്ന് ക്ലാസ്സിൽ കയറുന്ന ദിവസം അവിടെ പല തവണ പറഞ്ഞതാണെങ്കിലും ആനന്ദൻ മാഷ് പറയും, പണ്ട് താൻ MA പഠിക്കുന്ന കാലത്ത് പകർത്തിയെടുത്ത പേജുകൾ കീറിപ്പറിഞ്ഞ ഒരു പഴയ നോട്ട്ബുക്ക് തുറന്ന് കുറച്ച് നോട്ടു കൊടുക്കും. ഏതെങ്കിലും ഒരുത്തൻ അനങ്ങുന്നതുവരെ അത് തുടരും. അനങ്ങിയവനെ എണീപ്പിച്ചു നിർത്തി ഭേദ്യം ചെയ്യലാണ് അടുത്ത പരിപാടി. അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് ദേഷ്യമടങ്ങുന്നതുവരെ കലിതുള്ളും. ശാന്തചിത്തനായാൽ നോട്ടടച്ചു വച്ച് ജനലിലൂടെ റബ്ബർ കാട്ടിലേക്ക് നോക്കി നിൽക്കും. അനന്തരം അന്ന് വൈകുന്നേരം സന്ദർശിക്കേണ്ട പലിശ മുടക്കികളുടെ ലിസ്റ്റ് മനസ്സിൽ തയ്യാറാക്കും. എന്നിട്ട് കീശയിലെ കടലാസ് എടുത്ത് അവരുടെ ചുരുക്കപ്പേരുകൾ കുറിക്കും. ACK, PCK, AMS, AKS, SKS. ബെല്ലടിക്കുമ്പോൾ ലിസ്റ്റ് മടക്കി കീശയിലിട്ട് നരച്ച താടി തടവിക്കൊണ്ട് തറയിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് ആനന്ദൻ മാഷ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മടങ്ങും. ബുക്ക് അലമാരയുടെ ഉള്ളിലേക്ക് എറിഞ്ഞ് നേരെ ക്യാൻറ്റീനിലേക്ക് ഒരു പിടി പിടിക്കും. 4 നിലയുള്ള ഗംഭീരമായ ലൈബ്രറി വഴിയിലുണ്ടെങ്കിലും ആനന്ദന് ഒരിക്കൽ പോലും അകത്തേക്ക് കയറേണ്ടി വന്നിട്ടില്ല. ഭാഗ്യവശാൽ എന്തെങ്കിലും വായിച്ച് നേരം കളയുന്ന ശീലം സർവീസിൽ കയറിയ കാലം തൊട്ടേ ഉണ്ടായിരുന്നില്ല. എന്നാൽ കണക്കിൽ ആനന്ദനെ കഴിഞ്ഞ് മറ്റാരും ഉണ്ടായിരുന്നുള്ളൂ. ഓരോ തവണ DA ലയിപ്പിക്കുമ്പോഴും ഇൻക്രിമെന്റ് പാസാക്കുമ്പോഴും അരിയേഴ്സ് എഴുതുമ്പോഴും ഉണ്ടാകുന്ന സങ്കീർണതകളെ മറികടക്കാൻ ആനന്ദൻ തന്നെ വേണം. ആനന്ദനെ ഞെട്ടിയുണർത്തിക്കൊണ്ട് വന്ദേമാതരം ഉയരാൻ തുടങ്ങി. ഏതോ നമ്പറാണ്. കലിയോടെ ആനന്ദൻ ചുവപ്പിന്റെ കഴുത്തിനു പിടിച്ച് പാട്ടിന്റെ തൊണ്ടയടപ്പിച്ചു. വല്ലാതെ തെന്നുന്ന വരമ്പുകളിലൂടെ സൂക്ഷിച്ചു നടത്തം തുടരുമ്പോഴും കടന്നൽ കൂട്ടം പോലെ ഓർമ്മകൾ അയാളെ വിടാതെ കുത്തി വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. ഇത്തവണ തന്റെ ആക്രാന്തം അല്പം കൂടിപ്പോയി ആനന്ദൻ വിചാരിച്ചു. അതാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമായത്. പതിവ് പോലെ ഇത്തവണയും 8 ദിവസത്തെ സ്റ്റഡി ടൂറാണ് നിശ്ചയിച്ചിരുന്നത്. സ്ഥിരം സ്പോട്ടുകൾ തന്നെ. അസൂയാലുക്കളായ ചില സഹപ്രവർത്തകർ കളിയാക്കാറുണ്ട്. ഊട്ടിയിലും കൊടൈക്കനാലിലും ഗുരുസ്വാമി തൈ വയ്ക്കുന്നതുപോലെ ഓരോ കൊല്ലവും തെങ്ങ് വച്ചിരുന്നെങ്കിൽ
വലിയ തോപ്പുകൾ തന്നെ ഉണ്ടായേനെയെന്ന്. ഏത് തമാശ കഥയെയും ആനന്ദൻ മാഷ് വളിച്ചൊരു ചിരി കൊണ്ട് നേരിടും. ഒരിക്കലും ക്രോധിക്കില്ല. പരദൂഷണക്കാരൻ ഐസാവും, അത്ര തന്നെ. കൊടൈക്കനാലിൽ എത്തിയതിന്റെ പിറ്റേന്ന് പുലർച്ചെ ടൂർ ലീഡർ സുമേഷിനെ വിളിച്ച് ഒരടിയന്തര മീറ്റിംഗിന് ആനന്ദൻ ഉത്തരവിട്ടു. അമ്യൂസ്മെന്റ് പാർക്ക് സന്ദർശിക്കാനുള്ള ആവേശത്തിലേക്ക് കുട്ടികൾ ഉണർന്നു തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഉറക്ക വേഷത്തിൽ തന്നെ പല മുറികളിൽ നിന്നായി വിദ്യാർത്ഥികൾ മെസ് ഹാളിലേക്ക് ഓടി വന്നു. എല്ലാവരും എത്തിയെന്ന് സുമേഷ് പറഞ്ഞപ്പോൾ തല കുനിച്ചിരുന്ന ആനന്ദൻ മുഖമുയർത്തി എല്ലാ കുട്ടികളെയും കണ്ണിൽ രേഖപ്പെടുത്തി. ഹാൾ നിശബ്ദമായി. ആനന്ദൻ ദുഃഖം മെഴുക്കു പുരട്ടിയ വാക്കുകൾ പുറത്തേക്കെടുത്തു. നിങ്ങളെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാനുണ്ട്. കേൾക്കുമ്പോൾ നിങ്ങൾ ആരും ബേജാറാകരുത്. ടൂർ ഇവിടെ അവസാനിപ്പിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ നാം സ്ഥലം വിടുകയാണ്. ഇപ്പോൾ ആരും ഒന്നും ചോദിക്കരുത്. നാം ഒരു അപകടത്തിന്റെ നിഴലിലാണ് എന്ന് മാത്രം അറിയുക. താഴെ ബസ് റെഡിയായിട്ടുണ്ട്. കഴിയുന്നത്ര വേഗത്തിൽ ബാഗ് എടുത്ത് നിങ്ങൾ ബസ്സിൽ കയറിയിരിക്കുക. ആര് ചോദിച്ചാലും തിരിച്ചു പോവുകയാണ് എന്ന് പറയരുത്. അമ്യൂസ്മെന്റ് പാർക്കിലേക്കാണെന്നേ പറയാവൂ. കൂടുതൽ വിശദീകരിക്കാൻ നിൽക്കാതെ പ്രൊഫസർ പെട്ടെന്ന് തന്റെ മുറിയിലേക്ക് നടന്നു. ബാഗ് നിറച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യ അപേക്ഷിച്ചു, എന്നോടെങ്കിലും പറഞ്ഞുകൂടെ, എന്താ സംഗതി? ബസ്സിൽ പറയുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ കേട്ടാൽ മതി. ആനന്ദൻ ദേഷ്യപ്പെട്ടു. അനുവദിച്ച സമയത്തിന് മുൻപേ കുട്ടികൾ തയ്യാറായി. ആഹ്ലാദ പ്രകടനങ്ങളെല്ലാം നിലച്ച ബസ് മരിച്ച വീട് പോലെ നിശബ്ദമായിരുന്നു. ചുരമിറങ്ങിക്കഴിഞ്ഞ് പാലക്കാടിന്റെ മണം മൂക്കിലേക്ക് അടിച്ചപ്പോൾ ബസ് നിർത്താൻ ആനന്ദൻ ആവശ്യപ്പെട്ടു. ബസ് നിന്നു. വിദ്യാർത്ഥികൾക്ക് അഭിമുഖമായി പ്രൊഫസർ എഴുന്നേറ്റ് നിന്നു. നാം കേരളത്തിലെത്തി. ഒരു മണിക്കൂർ കൊണ്ട് ബസ് നാട്ടിലെത്തും. വാസ്തവത്തിൽ ഇപ്പോഴാണ് എനിക്ക് ശ്വാസം നേരെ വീണത്. കുട്ടികളെ, സംഭവിച്ചതെന്താണെന്ന് ഞാൻ പറയാം. കുട്ടികൾ ഭയങ്കരമായ ഉത്കണ്ഠയോടെ ചെവികൾ കൂർപ്പിച്ചു. ആനന്ദൻ മാഷ് തൊണ്ട ശരിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, എന്റെ 30 വർഷത്തെ സ്തുത്യർഹമായ സർവീസിനിടയിൽ ആദ്യമായിട്ടാണ് ടൂർ ഇങ്ങനെ പകുതിയിൽ വച്ച് ബ്രേക്ക് ആവുന്നത്. സംഗതി കേട്ടാൽ ആരും ദുഃഖിക്കുവാനോ പരസ്പരം കുറ്റപ്പെടുത്തുവാനോ പാടില്ല. വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി. ടൂറിന് വേണ്ടി നിങ്ങൾ എന്നെ ഏൽപ്പിച്ച 500-ന്റെയും 1000-ന്റെയും നോട്ടുകളിൽ പകുതിയോളം കള്ളനോട്ടുകളായിരുന്നു. ത്രെഡൊന്നുമില്ലാത്ത നോട്ടുകൾ. ഇന്നലെ രാത്രി ഹോട്ടൽ മാനേജർക്ക് പണം കൊടുത്തപ്പോൾ ഒരെണ്ണം വെളിച്ചത്തിന് പിടിച്ച് എന്റെ നേർക്കു നോക്കി ഒരു ചിരി. പെട്ടെന്ന് ഞാനത് പിടിച്ചു വാങ്ങി 2500 നീട്ടി. മുറിയിൽ വന്ന് നോക്കിയപ്പോഴല്ലേ 1000-ന്റെ ആ ഗാന്ധിക്ക് ഒരു നൂൽബന്ധം പോലും ഉണ്ടായിരുന്നില്ല. സംശയം തോന്നി. ബാക്കി കറൻസികൾ പരിശോധിച്ചപ്പോഴല്ലേ ഞാൻ ഞെട്ടിയത്. അതാ കിടക്കുന്നു നൂലില്ലാത്ത വേറെ നോട്ടുകൾ. കിടന്നിട്ട് എനിക്ക് ഉറക്കം വന്നില്ല. പിടിക്കപ്പെട്ടാലോ? മാനേജർ പോലീസിനെ അറിയിച്ചാലോ? സുമേഷ് ഇടപെട്ടു, എന്നിട്ട് ആ നോട്ടുകൾ എവിടെ സർ? പരിഹാസ ചിരിയോടെ സുമേഷിനെ നോക്കിക്കൊണ്ട് ആനന്ദൻ പറഞ്ഞു, കയ്യിൽ വച്ചാൽ ഏതാ വകുപ്പ്? ഗോതമ്പുണ്ട തിന്നേണ്ടി വരും. മന്ദബുദ്ധിയായ ഫൈസൽ പെട്ടെന്ന് പറഞ്ഞു, ഇപ്പൊ ജയിലില് എല്ലാ പലഹാരങ്ങളും ഉണ്ട് സർ. മിനിഞ്ഞാന്ന് ഒരു പേപ്പറിലുണ്ടായിരുന്നു. ഉടൻ സാബിറ പൊട്ടിച്ചിരിച്ചു. അവൾ അങ്ങനെയാണ്, പെട്ടെന്ന് കരയും പെട്ടെന്ന് ചിരിക്കും. സ്ഥലകാലങ്ങളൊന്നുമില്ലാത്തവളാണ്. ആനന്ദൻ ഫൈസലിന്റെ നേർക്ക് തിരിയുമ്പോൾ ദീപക് ചോദിച്ചു, കള്ളനോട്ടുകൾ എന്തു ചെയ്തു സർ? അത്യന്തം ഗൗരവത്തോടെ സദസ്സിനെ മൊത്തം അവലോകനം ചെയ്തുകൊണ്ട് പ്രൊഫസർ പറഞ്ഞു, നിങ്ങൾ കുട്ടികളാണ്. ഒന്നിന്റെയും ഗൗരവമോ വരും വരായകകളോ നിങ്ങൾക്കറിയില്ല. ഇന്നലെ രാത്രി 12 മണിക്ക് കത്തിക്കരിയുന്ന ഒരു മണം ദീപക് അറിഞ്ഞിരുന്നു. കള്ളനോട്ടെല്ലാം ബാത്റൂമിലിട്ട് ഞാൻ കത്തിച്ചു.
എന്നിട്ടതിൻ്റെ കരിവെള്ളമൊഴിച്ച് ഓടയിലേക്ക് ഒഴുക്കി. രേഷ്മ പറഞ്ഞു, സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന് അച്ഛൻ എടുത്ത പടി ഞാൻ കൊണ്ടുവന്ന പൈസയാ സാറേ, അതിൽ കള്ളനോട്ട് ഉണ്ടാവില്ല. പ്രൊഫസർ ചിരിച്ചു. മോളെ രേഷ്മ, കൈമറിഞ്ഞു പോകുന്ന ഒരു വസ്തു മാത്രമാണ് നോട്ട്. നമ്മളെല്ലാവരും അറിയാതെ കള്ളനോട്ടുകൾ കൈമാറുന്നുണ്ടാകാം. അത് നമ്മുടെ കുറ്റമല്ല, നമ്മുടെ വ്യവസ്ഥിതിയുടെ തകരാറാണ്. അതിനെതിരെയാണ് നാം ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തേണ്ടത്. ആനന്ദൻ സീറ്റിൽ വന്നിരുന്നു. ഭാര്യയുടെ ദഹിപ്പിക്കുന്ന നോട്ടം കണ്ടില്ലെന്ന് നടിച്ച് പിന്നോട്ടു പായാൻ തുടങ്ങിയ പാലക്കാടൻ പ്രകൃതി ഭംഗികളിലേക്ക് കണ്ണോടിച്ചു. അന്നേരം അവൾ അയാളുടെ തുടയിൽ ഉളി കയറ്റുന്ന പോലെ ആഞ്ഞു നുള്ളി. കൈ തട്ടിക്കളഞ്ഞ് ഒന്നും അറിയാത്തതുപോലെ ആനന്ദൻ പറഞ്ഞു, പാലക്കാട് ടൗണിലെത്തിയാൽ വേവിച്ച നല്ല ചോളം കിട്ടും. മസാല പുരട്ടി തിന്നാൻ നല്ല രസമാണ്. മുന്നിൽ കാൽപെരുമാറ്റം കേട്ട് ആനന്ദൻ തല പൊന്തിച്ചു. വയൽ വരമ്പിലൂടെ കറുത്ത കട്ടിക്കണ്ണട വെച്ച് നടന്നു വരുന്നത് പത്മനാഭൻ മാഷാണ്. വലം കൈയിലെ സഞ്ചിയിൽ എന്തോ ഭാരമുണ്ട്. 75 കഴിഞ്ഞിട്ടും നടത്തത്തിലൊരു ചെറുപ്പമുണ്ട്. ആ നന്നായി, കണ്ടിട്ട് കുറച്ചായല്ലോ ആനന്ദ. ഈ വഴി എങ്ങോട്ടാ യാത്ര? വെറുതെ മാഷെ, ഒന്ന് അമ്പലമുക്ക് വരെ നടക്കാം എന്ന് വിചാരിച്ചു. മറ്റൊരു വരമ്പിലേക്ക് വഴി മാറിക്കൊടുക്കുമ്പോൾ പത്മനാഭൻ മാഷ് തിരിഞ്ഞു നിന്നു. ഓ, സത്യശീലനെ കാണാനായിരിക്കും. കാര്യം നിങ്ങൾ ഒരുമിച്ച് പഠിച്ചവരും സുഹൃത്തുക്കളും ഒക്കെയായിരിക്കും. പക്ഷേ നിനക്ക് ആ കൂട്ടുകെട്ട് വേണോ? അറിയപ്പെടുന്ന ഒരു കള്ളനുമായിട്ട് അധ്യാപകനായ ഒരാൾ ചങ്ങാത്തം കൂടിയാൽ സമൂഹം എന്ത് വിചാരിക്കും ആനന്ദ? ഇല്ല മാഷേ, ഞാൻ അവനെ കാണാറേയില്ല. എന്നാൽ ശരി, അങ്ങനെയാവട്ടെ. ഒരു വരമ്പ് കൂടി കഴിഞ്ഞപ്പോൾ ഭയത്തിന്റെ വന്ദേമാതരം വീണ്ടും കേൾക്കാൻ തുടങ്ങി. മോണിറ്ററിൽ നോക്കിയപ്പോൾ ഭാര്യയാണ്. വേഗം പച്ച ഞെക്കി. എന്താടി? ദേഷ്യം കുത്തി നിറച്ച വാക്കുകളിൽ അവൾ ചോദിച്ചു, നിങ്ങൾ എവിടെയാ മനുഷ്യ? ഇറങ്ങിപ്പോകുമ്പോൾ ഒരു വാക്ക് മിണ്ടിക്കൂടെ? കാര്യം പറയടി. കുറെ നേരായി കാണാത്തോണ്ട് വിളിച്ചതാ. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റിലുള്ള രമേശന്റെ വീട്ടിന് മുന്നിൽ ഒരു പോലീസ് ജീപ്പ് നിൽക്കുന്നുണ്ട്. കുറെ നേരായി. നീ നിന്റെ പണിയെടുക്ക്. ഫോൺ കട്ട് ചെയ്തപ്പോഴേക്കും ആനന്ദന്റെ ഉള്ളിൽ ഒരു ഭൂകമ്പം പിറവിയെടുത്തിരുന്നു. ദൈവമേ, പോലീസ് തന്റെ വീട്ടിനു മുന്നിലും എത്തി. ഇത്ര കാലം കൊണ്ട് കെട്ടിപ്പൊക്കിയതൊക്കെ ഒരു നിമിഷത്തിൽ തകർന്നു വീഴുകയാണോ? പിന്നിലാരോ ഓടി വരുന്നതിന്റെ ശബ്ദം കേട്ട് ആനന്ദന്റെ ഉടൽ വിറച്ചു. പോലീസാണോ? തിരിഞ്ഞു നോക്കി. ആശ്വാസം. ആരുമില്ല. വയൽ വരമ്പുകൾ കഴിഞ്ഞ് ഒരു തെങ്ങിൻ തോപ്പിലേക്ക് കയറി. തെങ്ങുകൾ കഴിഞ്ഞാൽ അമ്പലമുക്കായി. പുരാതനമായ കാട് പിടിച്ച് തകർന്ന ഒരു ഭഗവതി ക്ഷേത്രമാണ്. ആരാധനയൊന്നുമില്ല. അതിനു മുന്നിലെ കൂറ്റൻ പൂവം മരത്തിലാണ് സത്യശീലന്റെ വാസം. ഒരിക്കൽ പോലീസുകാർ ഓടിച്ചു വന്നപ്പോൾ ഈ മരത്തിൽ കയറി ഒളിച്ചു. കാട്ടിലെവിടെ തിരഞ്ഞിട്ടും കാണാത്തതിനാൽ പോലീസുകാർ തിരിച്ചുപോയി. കള്ളനായതോടെ വീട്ടിൽ നിന്നും പുറത്തായി. പിന്നെ മരത്തിനു മുകളിലായി താമസം. എല്ലാം സത്യശീലൻ പല കുറി പറഞ്ഞിട്ടുള്ള അനുഭവങ്ങളാണ്. 1-ാം ക്ലാസ് മുതൽ ഒരേ ബെഞ്ചിലായിരുന്നു ആനന്ദനും സത്യശീലനും. ഉറ്റ മിത്രങ്ങൾ. 7-ൽ എത്തിയപ്പോൾ ഉടുപ്പിനും പുസ്തകത്തിനും വഴിയില്ലാഞ്ഞ് സത്യശീലൻ സ്കൂളിൽ പോക്ക് നിർത്തി. പിന്നിൽ 2 ദ്വാരങ്ങളുള്ള ഒരു ട്രൗസറും പല തവണ തുന്നിപ്പിടിപ്പിച്ച നിറം പോയ കുപ്പായവുമിട്ടാണ് 6-ാം ക്ലാസ് കിടന്നുകൂടിയത്. ദാരിദ്ര്യമാണ് സത്യശീലനെ കള്ളനാക്കിയത്. ചെറിയ ചെറിയ കളവുകളിൽ നിന്ന് തുടങ്ങി വലിയ കളവുകളിലേക്ക് സത്യശീലൻ വളർന്നു. കളവു മുതലുകൾ പൂവത്തിനു മുകളിൽ സൂക്ഷിക്കും. ആ മരത്തിനു മുകളിൽ ആരും കയറാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. നാഗങ്ങൾ വസിക്കുന്ന ദിവ്യമരമായിട്ടാണ് പണ്ടേ കരുതപ്പെട്ടിരുന്നത്. പിന്നെ
വല്ലാത്ത തരം ഉറുമ്പുകളും. ആരെയും മുകളിലേക്ക് കയറാൻ അനുവദിക്കില്ല. എന്തുകൊണ്ടോ ഉറുമ്പുകൾക്ക് സത്യശീലനെ ഇഷ്ടമായിരുന്നു. കളവ് കഴിഞ്ഞു വരുമ്പോൾ അരിയോ പൊരിയോ അങ്ങനെ എന്തെങ്കിലും ഉറുമ്പുകൾക്കായി കൊണ്ടുവരും. കോളടിച്ച ദിവസമാണെങ്കിൽ കിലോ കണക്കിന് ജിലേബിയായിരിക്കും. പൂവം മരത്തിനടിയിലെത്തിയപ്പോൾ അത്ഭുതത്തോടെ ആനന്ദൻ മുകളിലേക്ക് നോക്കി. ഒരേക്കർ വിസ്താരത്തിൽ ആകാശം മുട്ടി അങ്ങനെ രാജകീയമായി നിൽക്കുകയാണ് ആ കൂറ്റൻ മരം. സത്യശീല, ഒരു മറുപടിയുമില്ല. അഞ്ചാറ് വട്ടം പിന്നെയും വിളിച്ചു. ദൂരെ എവിടെയെങ്കിലും കളവിന് പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ജയിലിലായിരിക്കുമോ? അങ്ങനെ വഴിയില്ല. നാലഞ്ചു മാസം മുമ്പ് കണ്ടപ്പോൾ കളവൊക്കെ എന്നേ നിർത്തി എന്നാണ് പറഞ്ഞത്. സത്യശീലൻ ഒരിക്കലും കളവ് പറയില്ല. ഏതായാലും ഇവിടം വരെ നടന്നതല്ലേ, അല്പം വിശ്രമിച്ചു കളയാം, ആനന്ദൻ വിചാരിച്ചു. ഇടിഞ്ഞു പൊളിഞ്ഞ കൽത്തറയിൽ കയറിയിരുന്നു. പിന്നിലൊരു ഒച്ച കേട്ട് നോക്കിയപ്പോൾ അതിശയം പോലെ ആ കാഴ്ച ആനന്ദൻ കണ്ടു. ഒഴുകി വരുന്നതുപോലെ സത്യശീലൻ മരത്തിലൂടെ നിരങ്ങി ഇറങ്ങി വരികയാണ്. അയ്യോ, ഇത് സത്യശീലൻ തന്നെയോ? ആനന്ദൻ വേദനിച്ചുപോയി. ആരോഗ്യമെല്ലാം പോയി, എല്ലും തോലുമായിരിക്കുന്നു. കണ്ണുകൾ രോഗിയുടേതുപോലെ ഉൾവലിഞ്ഞിരിക്കുന്നു. താടിയാകെ നരച്ച് നീണ്ട് സന്യാസിയെപ്പോലെ തോന്നി. വിളറിയ ചിരിയോടെ സത്യശീലൻ പറഞ്ഞു, ഇറങ്ങിയാല് തിരിച്ചു കയറാൻ കുറേ കഷ്ടം. അതുകൊണ്ട് കുറേ ദിവസങ്ങളായി താഴെ വന്നിട്ട്. നിനക്ക് എന്തു പറ്റി സത്യശീല? ഇത്രയും കാലം പോലീസുകാര് ചവിട്ടേയും കുത്തേയും ചെയ്തതിന്റെ ഒക്കെ ഫലം ഇപ്പോഴാ ശരീരത്തിൽ അറിയുന്നത്. പിന്നെ ഓരോ അസുഖങ്ങൾ, കൂടെ പട്ടിണിയും. ഞാൻ ചോറ് തിന്നിട്ട് രണ്ടാഴ്ചയായി. ഒരാഴ്ച മുമ്പ് ഒരു വെള്ളരിക്ക തിന്ന്, അതാകെ ഭക്ഷണം. സത്യശീലന്റെ ശരീരത്തിലാകെ കുരുക്കൾ പൊന്തിയിരുന്നു. കുറെ എണ്ണം പൊട്ടി ചലവും ചോരയും ഒലിക്കുന്നുണ്ട്. ആനന്ദൻ ചോദിച്ചു, മരുന്നൊന്നുമില്ലേ? സത്യശീലൻ വല്ലാത്തൊരു ചിരി ചിരിച്ചു. മരത്തിന് മുകളിലെ പക്ഷികൾക്കും ജീവികൾക്കും മരുന്ന് മന്ത്രമുണ്ടോ മാഷേ? അല്ല, മാഷെ കണ്ടിട്ട് ഒരു പന്തിയില്ലായ്മ ഉണ്ടല്ലോ. ആനന്ദൻ ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു, ഞാനൊരു പ്രശ്നത്തിൽ ആകെ മുങ്ങി നിൽക്കുകയാണ്. അത് പറയാനാ ഞാൻ വന്നത്. രണ്ട് മാസത്തിൽ ഞാൻ പെൻഷനാവും. അപ്പോഴാണ്. പെൻഷനായാൽ എന്താ മാഷേ, പിന്നെയും രണ്ടു കുടുംബത്തിന് കഴിയാനുള്ള പെൻഷൻ കിട്ടില്ലേ? പിന്നെ മാഷ്കാണെങ്കിൽ പണകൃഷിയും കൃഷിപ്പണിയും എല്ലാം ഇല്ലേ? പണത്തിന്റെ കാര്യമല്ല സത്യശീല, നമുക്ക് അഭിമാനല്ലേ വലുത്? പോലീസുകാര് എന്റെ പിന്നാലെയുണ്ട്, ഏത് നിമിഷവും. ഒരിരമ്പം കേട്ട് ആനന്ദൻ സംസാരം നിർത്തി. ചെമ്മൺ റോഡിലൂടെ പോലീസ് ജീപ്പ് ഇരമ്പി കുതിച്ചു വന്ന് പൂവം മരത്തിന് 10 അടി അകലെയായി സഡൻ ബ്രേക്ക് ഇട്ടു. ഇതാ എല്ലാം കഴിഞ്ഞു. ആനന്ദൻ മനസ്സിൽ നിലവിളിച്ചു. SI 4 പോലീസുകാരും ചാടിയിറങ്ങി. SI മധുരം നിറഞ്ഞൊരു ചിരി പാസാക്കി. ആനന്ദൻ കുടിനീരിറക്കി. മുഷ്ടി ചുരുട്ടി SI അവർക്കു നേരെ നടന്നു. പിന്നാലെ ജാഗ്രതയോടെ പോലീസുകാർ. SI അലറി, നായിന്റെ മോനെ, നിന്നെ പൊക്കാൻ ഞാൻ എത്ര ദിവസമായി കളിക്കുന്നു. SI സത്യശീലന്റെ കഴുത്തിനു പിടിച്ചു പൊക്കി നിലത്തിട്ട് ബൂട്ടുകൊണ്ട് 4 ചവിട്ട് ചവിട്ടി. ഒരു പോലീസുകാരൻ ഓടി വന്ന് സത്യശീലന്റെ മുഖത്തും വലത്തെ കൈപ്പത്തിയിലും ചവിട്ടി അരച്ചു. സത്യശീലൻ നിലവിളിച്ചു, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനിപ്പൊ കക്കാറില്ലേ. SI അവന്റെ നടുപ്പുറത്ത് ഒരു ചവിട്ടുകൂടി കൊടുത്തു മുരണ്ടു. കള്ളം പറയുന്നോടാ തെമ്മാടി, നീ ആ ജനമേജയന്റെ പീടിക കുത്തി തുറന്ന് 1000 രൂപയെടുത്തില്ലേ? പറയടാ. സത്യശീലന്റെ കണ്ണു തുറിച്ചു.
വാക്കുകൾ വിറച്ചു. ഞാൻ കളവ് നിർത്തിയിട്ട് രണ്ടു കൊല്ലായി സാറേ. നീ ആ വരാന്തേന്ന് വെള്ളരിക്ക് എടുക്കുന്നത് കണ്ടവരുണ്ടല്ലോ, അത് വിശന്നിട്ടാ സാറേ. നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ കഴിയുമോന്ന് നോക്കട്ടെ. എടുത്തവനെ വണ്ടിയിലിട്. നാലു പോലീസുകാർ കൈകാലുകളിൽ സത്യശീലനെ തൂക്കിയെടുത്ത് ജീപ്പിലേക്ക് കൊണ്ടുപോയി. എന്നെ ഒന്ന് രക്ഷിക്കൂ മാഷേ എന്ന മട്ടിൽ ദയനീയമായി സത്യശീലൻ ആനന്ദനെ നോക്കി. എസ് ഐ ആനന്ദനോട് പറഞ്ഞു, വളരെ നന്ദിയുണ്ട് പ്രൊഫസറെ, ഇവനെ താഴെ ഇറക്കി തന്നതിന്. ദിവസം കുറേയായി ഞങ്ങൾ ഇവന് വേണ്ടി കാത്തിരിക്കുന്നു. ആനന്ദനിൽ നിന്നും ഒരു ദീർഘനിശ്വാസം പുറപ്പെട്ടു. ജീപ്പിൽ കയറാൻ തുടങ്ങിയ എസ് ഐ പെട്ടെന്ന് തിരിച്ചു വന്നു. ആനന്ദന്റെ നെഞ്ചിടിച്ചു. പുഞ്ചിരിയോടെ എസ് ഐ പറഞ്ഞു, സാറിനെ എനിക്ക് നന്നായി അറിയാം. സാറിനെ പോലെ മാന്യനായ ഒരാൾ ഇങ്ങനെയുള്ള അലവലാദികളുമായി സംസാരിക്കുക പോലും ചെയ്യരുത്. വരട്ടെ സാർ. വണ്ടി നീങ്ങുമ്പോഴും തല പുറത്തേക്കിട്ട് ദയനീയമായൊരു നോട്ടം സത്യശീലൻ നോക്കി. അത് നേരിടാനാവാതെ ആനന്ദൻ പൂവം മരത്തിനു മുകളിലേക്ക് മുഖം തിരിച്ചു. അന്നേരം 10,000 ശാഖകൾ കൈകൾ പോലെ നീലാകാശത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ആ മരം നിശബ്ദം നിലവിളിക്കുകയാണെന്ന് ആനന്ദന് തോന്നി.